going thing. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ പേര് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് റിംഗ് ടോൺ നിർമ്മിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യം തന്നെ നിങ്ങൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ bestweb.in സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത ശേഷം നിങ്ങൾക്ക് യുവർ നെയിം റിംഗ് ടോൺ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഈ മൂന്നാമത്തെ ഇതിലായി കാണാം യുവർ നെയിം റിംഗ് ടോൺ. അതിന്മേൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഹിന്ദി റിംഗ് ടോൺ വിത്ത് കളർ നെയിം അങ്ങനെ ഓരോ ഓപ്ഷൻസുകളുണ്ട്. അതിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുകയാണ്. ഇംഗ്ലീഷ് റിംഗ് ടോൺ സെലക്ട് ചെയ്ത ശേഷം ഞാൻ എൻ്റെ നെയിം അടിക്കുകയാണ്. നെയിം അടിച്ച ശേഷം സെലക്ട് ഒരു മ്യൂസിക് എടുത്ത് അപ്പോൾ ഒന്ന് സെലക്ട് ചെയ്ത് പിന്നെ ക്ലിക്ക് ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്കൊരു പ്ലേ ബട്ടൺ കാണാം. പിന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഓണാക്കി കാണിക്കുകയാണ്. Someone is calling you. Navas, please pick up the phone. Someone is calling you. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡൗൺലോഡ് ചെയ്യുക. Navas, please pick up the phone. Someone is calling you. Navas. ഇതുപോലത്തെ പുതിയ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ വലതുഭാഗത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.